ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വാട്ടർഫാൾ കാണാൻ വന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വന്ന് സൗണ്ട് കേൾക്കാൻ കഴിയും. ഇതിൻ്റെ അടുത്ത വാട്ടർഫാൾക്ക് നമ്മൾ പോകണേ. അപ്പോൾ ഇവിടെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ അവിടെ നമ്മൾ നിർത്തിയിട്ട് നമ്മൾ നേരെ ഇനി വാട്ടർഫാൾക്ക് പോകും. അപ്പോൾ വാട്ടർഫാളിൻ്റെ വിശേഷങ്ങളുമായി അപ്പോൾ ഗൈസ്, നമ്മളങ്ങോട്ട് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങോട്ട് ഇറങ്ങുന്ന വഴിയാണ്. സൂക്ഷിച്ചില്ലേ പണി കിട്ടും. നല്ല വഴക്കിലാണ് അവിടെ. അപ്പോൾ ഈ കാണുന്ന ഈ വെള്ളം ഇങ്ങനെ അടിയിലേക്ക് പോയിക്കാണ്ട് അവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്. അവിടെ നിന്ന് ചാടുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. വള്ളത്തിൽ കൂടി തന്നെ പോവാം. നല്ല വഴുക്കലാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ആ തലക്കുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അവിടെ ഒരു ചെറിയ ഡാമുണ്ട്. ആ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഡാം നിറഞ്ഞു ഒഴിച്ച് വരുന്ന വെള്ളമാണ്. അപ്പോൾ ആ വെള്ളം നേരെ വന്നാണ്ട് ഇവിടെയാണ് വാട്ടർഫാൾ തുടങ്ങുന്നത്. നമുക്ക് അതിൻ്റെ അടിയിലേക്ക് എന്തായാലും ഇറങ്ങിപ്പോകണം. നല്ല വഴുക്കലാണ്. ഇവിടെ നിന്നിട്ട് അടിയിക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അടിയിക്ക് ഇറങ്ങി പോവാം. അടിയിക്ക് ഇറങ്ങാൻ കുറച്ച് സീനാണ്. ചൊറ പിടിച്ച പണിയാണ്. ഈ വഴി നമുക്ക് ഇറങ്ങാമല്ലോ. ഇതിൽ ഇറങ്ങാം. നല്ല വഴുക്കലാണ്. ഇങ്ങനെ പിടിക്കാനൊന്നുമില്ല. കാണുന്ന വഴി ഇറങ്ങി വന്നപ്പോൾ നമ്മൾ ഇറങ്ങിയ വീഡിയോ എടുത്തില്ല. കാരണം ഇറങ്ങിയ വീഡിയോ എടുക്കാൻ കഴിയില്ല. കാരണം നല്ല വഴുക്കലാണ്. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിന് ഫോണ് ചാടി കഴിഞ്ഞാൽ സീനാവും. അപ്പോൾ ഇതാണ് ആ വാട്ടർഫാള്. വാട്ടർഫാളിൻ്റെ അവിടെ നിൽക്കണേ. ഇതിൻ്റെ അടിയിലേക്ക് നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ഇതിൻ്റെ അടിയിലേക്ക് കാണാൻ നല്ല വൈകി സ്ഥലങ്ങളാണ്. അപ്പം നമുക്ക് അവിടെ ഇറങ്ങണം. വർത്താനം പറഞ്ഞത് ഞാൻ കേൾക്കില്ല. ഭയങ്കര സൗണ്ടാണ് ഇവിടെ. അപ്പോൾ ഇതാണ് അടിയിലേക്ക് ഇറങ്ങാനുള്ള വഴി. വാട്ടർഫാൾ അവിടെയാണ്. ഇതിൻ്റെ അടിയിലേക്ക് കുറച്ച് പോകാണ്ട്. എനിക്ക് എന്തായാലും അടിയിലേക്ക് ഇറങ്ങാം. ഈ കാണുന്ന വഴിയൊക്കെ ഇപ്പം നമ്മൾ ഇറങ്ങി വന്നാണ്. ഇനി അടിയിക്ക് ഇനി കുറച്ചും കൂടെ ഇറങ്ങാണ്ട്. അപ്പം ഇനി നമുക്ക് അതിൻ്റെ അടിയിക്കും കൂടെ എത്താണ്ട്. ഭയങ്കര വൗക്കലാണ്. വന്ന വഴിയാണ് കാണുന്നത്. നെറൂരാണ് ആ വാട്ടർഫാളിൽ. അപ്പം നമ്മൾ അതിൻ്റെ അടിയിലെത്തി. ഏറ്റവും അടിയിലാണ് നിൽക്കണേ. ഇനി കുറച്ചും കൂടെ ഇങ്ങോട്ട് പോകാണ്ട്. അവിടെ പോയാൽ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. നല്ല വയലും.
അപ്പോൾ ഗൈസ് നമ്മൾ അതിൻ്റെ ഏറ്റവും അടിയിലെത്തി. നെറൂന്ന് ഇങ്ങോട്ട് നല്ല ടാസ്ക്കാണ് ഇറങ്ങാൻ. നമ്മൾ അതിൻ്റെ അടിയിലെത്തിക്കഴിഞ്ഞു. നമ്മൾ ഇറങ്ങണ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം നല്ല വൗക്കലാണ് പാറൊക്കെ. നമ്മൾ വീഡിയോ എടുത്താൽ ഇപ്പോൾ വൗക്കി വൂക്കൊക്കെ ചെയ്യും, അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇതാണ് അടിയിൽ നിന്നുള്ള വ്യൂ. എന്താ പറയുക, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം അതിൻ്റെ അടിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഫുൾ നെൽപ്പാടങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ പറഞ്ഞത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ചെറിയൊരു വെള്ളച്ചാട്ടം, ചെറിയൊരു വാട്ടർഫാൾ. അപ്പോൾ നിങ്ങളെ കാണിക്കണം എന്ന് കരുതി. എന്തായാലും നമുക്ക് പോവാം. അപ്പോൾ ഗൈസ് അടിയത്തെ കാഴ്ചകളൊക്കെ ഇത്രേ ഉള്ളൂ. നമുക്ക് വന്ന പോലെ തന്നെ നമുക്ക് ഉറപ്പ് പോകണം. നേരം കുറേ ആയില്ല. അപ്പം നമുക്ക് മുകളിലെത്തി. നമ്മൾ പോയ വഴിയാണ്, അതിലേക്ക് പോയ വഴിയാണ്. ഇതാണ്, ഇവിടുന്നാണ് അടിയിലേക്ക് വെള്ളച്ചാട്ടം ചാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടിയത്തെ വീഡിയോ ആണ് ഇതുവരെ ഇപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ നോറുകൂടി എത്തി കഴിഞ്ഞാൽ നമ്മൾ വണ്ടിൻ്റെ അടുത്തേക്ക് പോകണം. നമ്മൾ വന്ന വഴിക്കൂടല്ല പോകണത്, ഇതിൽ വേറെ വഴിയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലാണ് പോണത്. വന്നപ്പോഴത്തേനും ഇതിൽ വന്നാൽ മതി, ഇതിൽ ആ കുറച്ചുള്ളൂ, നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ നമ്മൾ റോട്ടിലെത്തി, നമ്മൾ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചെറിയൊരു വാട്ടർഫാൾ, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇറ്റ്സ് മീ സോറി, സൈനിങ് ഔട്ട്, ബൈ ബൈ.